നമ്മുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതാ പിന്നെയും ജോർജിയയിലെ കുറച്ച് വിശേഷങ്ങളും കുറച്ച് ആക്ടിവിറ്റീസും കുറേ അധികം ഫൺസായിട്ട് ഞങ്ങൾ വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണാം കേട്ടോ. എനിക്കിത് അത്ര ഇഷ്ടമല്ല. എനിക്കും അത്ര ഇഷ്ടമല്ല സാധനം. ഭയങ്കര പൈസ ഈ സാധനത്തിന്, പക്ഷെ എനിക്ക് ഇഷ്ടമല്ല. ഇത് എത്ര ഇനി ഒരു ഇതിന് എത്ര 10? ഒരുപാട് ഫ്രൂട്ട്സ് എല്ലാം ഇങ്ങനെ വെക്കുന്നുണ്ട്. ഫ്ലവേർഡ് ആണ്. എടുത്തു. First let me taste it one. Can I try one? Taste, no problem. Taste. അടിപൊളിയാ. How much for this? 10 lari. Super. നമ്മളിപ്പം ജോർജിയയിലെ ഗുദോരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണുള്ളത്. ഇത് ജോർജിയൻ മിലിറ്ററി ഹൈവേയിൽ ആണ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. 1983 നമ്മുടെ റഷ്യയും ജോർജിയയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഇത് പണിതത്. ഇതിൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് മൗണ്ടെയ്ൻസ് ആണ്. അപ്പോൾ വിൻ്ററായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല എന്നാണ് പറയുന്നത്. ഫുൾ സ്നോ മൂടിക്കിടക്കും. ഇപ്പോൾ കാണാൻ പറ്റും കുറച്ച് സ്നോ ഒക്കെ ഉണ്ട്. നമ്മുടെ ടിപ്ലിസി സിറ്റിയിൽ നിന്ന് ഒരു 2 hours 2.5 hours അടുത്ത് ഇവിടേക്ക് ജേണി ഉണ്ട് കേട്ടോ. അയ്യോ ഇത് ഐസായിരിക്കും. ഇവിടെ വരെ സ്നോ ഇങ്ങനെ അടങ്ങനായിരിക്കും. ഇവിടെ ഉറിയുന്ന സാധനം കിട്ടും, പക്ഷെ നാട്ടിലെ കാൽബറിയുടെ അല്ല. ഇവിടെ തന്നെ വേറെ ഒരു ടൈപ്പ്. കടലില്ല തണുക്കുന്ന പൈസ ഇടണോ? ഇതിൻ്റെ അകത്തുനിന്ന് എടുത്തോ. കോയിൻസ് ഉണ്ടോ ഇതിൻ്റെ ഉള്ളിൽ? എത്രയാണ്? 1 ആയിരിക്കും. അത് ഒറിജിനലായിട്ട് എടുത്തിട്ടാ അതിൽ കോയിൻസ് തരംസ്. അവര് പറ്റിച്ച് പൈസ മേടിച്ചിട്ടില്ല. ചോദിക്കാനും പറയുന്ന ആൾക്കാരും ഇല്ല. എന്താ ചെയ്യാണ്ട് ഇനി പെട്ടെന്ന് അമർത്താണ്ടോ? ബാധ നോക്കി നോക്കിയൊന്ന്. പൈസ എന്റെ പൈസ തിരിച്ചോ? ഇവിടെ അങ്ങ് ഐസിൻ്റെ അങ്ങോട്ടുണ്ട് പോയി മിച്ചുന്നോ അങ്ങനെ ഉള്ള പരിപാടീസൊക്കെ കഴിഞ്ഞു. എടുത്ത പരിപാടി ഇറങ്ങുമായിരുന്നു എൻ്റെ അവിടെ മിക്സ് ചെയ്യാൻ.
എനിക്ക് എന്ത് രസമല്ലേ എടാ അത് ബാക്ക്ഗ്രൗണ്ടിലെടുത്ത് പൊളിക്കും കേട്ടോ ഫോട്ടോ. അപ്പം ഞങ്ങളിവിടെ പസനൂരി എന്ന് പറഞ്ഞ റിവറിൻ്റെ അടുത്താണുള്ളത്. ഇവിടെയാണ് നമ്മൾ റിവർ റാഫ്റ്റിംഗ് ചെയ്യാൻ പോണത്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്, നല്ല ക്ലൈമറ്റാണ്. അപ്പം ഇതൊരു 30 മിനിറ്റ്സ് ഉണ്ടാവും കേട്ടോ. ഞങ്ങളിവിടുന്ന് റിവർ റാഫ്റ്റിംഗ് ചെയ്ത് ഇതിൻ്റെ ഡെസ്റ്റിനേഷൻ എത്തുമ്പോൾ അവിടെ വന്നിട്ട് ആളുകൾ നമ്മൾ അവിടെ നിന്ന് പിക്ക് ചെയ്യും. പിന്നെ നമ്മൾ ഇവിടേക്ക് തന്നെ കൊണ്ടാക്കും. അപ്പം നമ്മൾക്ക് റിവർ റാഫ്റ്റിംഗ് ഒന്ന് എൻജോയ് ചെയ്യാം കേട്ടോ. വെള്ളത്തിന് അത്യാവശ്യം ഫ്ലോ ഉണ്ട് കേട്ടോ. പടച്ചോനെ ഓനില്ലേ മിച്ചു ഇവിടുന്ന് ഡൈവ് ചെയ്യുന്ന മിച്ചു ഡൈവ് ചെയ്യാൻ പോവാണ്. നമ്മൾ റിവർ റാഫ്റ്റിങ്ങിന് വന്നിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ഫ്ലോ ഉണ്ട് വെള്ളത്തിന്. ഡെപ്ത് കുറവെന്നാണ് പറഞ്ഞത്. ഈ വെള്ളത്തിൽ ചെയ്യുന്നു. നീ തല്ലാൻ പോവാ ഉണ്ടല്ലേ? ഒന്ന് കയ്യിൽ പിടിക്കടാ. 350 4 പേർക്ക്. ബാദല ഞാൻ ഒന്നും ഇവിടെ വെക്കുന്നു. ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്. കൂടെ വെച്ചാ പോരെ? അവിടെ എന്തോ വീണാലോ? കൂരി കിട്ടും. നമുക്ക് ആ വീഡിയോ എടുക്കാം. വീണാലാടുന്നു. എനിക്ക് ചെടി ഭയങ്കര ഇഷ്ടമാണ്. Now cameraman. Sorry. So we are ready. It's okay. It's fine. എങ്ങനെ ഒരു ചാർജ് 4 പേർക്കാണോ? ഒരു ബോട്ടിൽ It's okay. നനയോ അത് ഒരുപാട്? Nice. Now, you have to leave such kind of stuff which will be damaged into the water. Okay? Okay. Like your phones, like your wallets, like your passport, and etc. Leave to your guide. All right. Please stand closer, and I will read the instruction for you. So, listen carefully. First and main thing. Nice to see you into our camp. Thank you. So, how we hang the pedal? Please, right? ബാഗും പേഴ്സണൽ അവിടെയാണല്ലേ? ഒന്ന് ശ്രദ്ധിക്കണം. പേഴ്സണലിലെ ബാഗിൻ്റെ അകത്തുണ്ട് 2 പേർക്ക്. ഓക്കെ. ഈ ഒരു ബാറ്ററി കയ്യിൽ വേണം. പോക്കറ്റ് ഇട്ടോ. പോയിട്ട് വരും. Give me a hand. Sorry. ഞാൻ ഇറങ്ങുന്നിട്ട് വേണം പിടിക്കാന്ന് പറഞ്ഞപ്പോഴേക്ക് കേട്ടില്ല. Hey, turn your camera. ശ്രീമോളെ കാല് നല്ലോണം ഇട്ട് ഗ്യാപ്പിൽ കുടിക്കുക. വിയത്തില്ല. തട്ടി കാല് നല്ലോണം കുടിക്കോ. സൂപ്പർ. നിങ്ങൾ തോന്നുന്നു 40 മണിയാ. അവിടെ എല്ലാവരും ഉണ്ട് ഇങ്ങനെ. എനിക്ക് നമ്മൾ പൊളിക്കും അത്.
കുയിലാളെ താരാതിത്തിത്തൈ. നിങ്ങൾ പറ്റി റെക്കോർഡ് ചെയ്യാം. അവിടെ എല്ലാവരും ഉണ്ട് ഇങ്ങനെ നോക്കി. അങ്ങനെ തന്നെ ശ്രീമോള പൊളിക്ക്. നല്ല അടിപൊളി സംഭവം കേട്ടാ അല്ലേ? ആക്ച്വലി ഇത് തൊഴേണ്ട അതങ്ങ് പോവും. ആ ഫ്ലോയിൽ പോകും കണ്ട. ഹെൽപ്പ് വേണ്ടി വരും. അങ്ങനെ തന്നെ ഭയങ്കര തണുപ്പല്ലേ? ഭയങ്കര ഐസ് പോലെ ഇട്ട് വെള്ളം. എങ്ങനെയുണ്ട്? ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്. ഇല്ല വീഴത്തില്ല, നമ്മളെ കാലിലൊക്കല്ലേ. വെള്ളത്തിൽ മുങ്ങി മരിച്ചു. ഇവർ രണ്ടും രക്ഷപ്പെടും. രണ്ടിനും നീന്താൻ അറിയാം. ഞാനും നീ പോക്ക കാര്യോ? നമ്മള് രണ്ടാളും പോക്ക. വെള്ളത്തിൽ മുങ്ങിച്ചാവില്ല, തണുത്ത് മരിക്കും. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? സൂപ്പർ. എനിക്ക് തിരക്കാം. നല്ലൊരു കുഴി വരുന്നുണ്ട്. നല്ലൊരു കുഴി വരുന്നുണ്ട്. ഫുള്ള് തട്ടി. ഇങ്ങനെ ഇങ്ങനെ കയറണം, അന്നേരാ ഭംഗി. ഇങ്ങനെ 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 ഇതാ ഇങ്ങനത്തെ വരുമ്പോ രസം, ഒരു ഫീല്. അടിപൊളി പരിപാടികളെല്ലാം ഏകദേശം നിർമ്മാനായി തോന്നുന്നു, ചെയ്യാനായി തോന്നുന്നു. നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാപ്റ്റൻ മൾട്ടി ടാലന്റാണ്. നോക്ക്, ക്യാമറ പിടിച്ചിട്ടുണ്ട്. മൾട്ടി ടാസ്കിങ്ങാ. ഇവിടെ ഒരു ഹോപ്പ് ഉണ്ട്. വാ അവനെ വാ.
നീന്താനോ തൊഴാനോ? നല്ല തുഴക്കരിയാ. അതിന്റെ പടത്തെ എല്ലാവരും നിന്റെ ക്യാമറയിലോ ഇത് നമുക്ക് സ്നാപ്പ് എടുക്കാലോ. പിന്നെ അത് ഉള്ളിലേക്ക് ഇട്ടിട്ട് ചെയ്യാം. കസ്റ്റമർ അത് പൊളിക്കുന്ന പണിയിട്ട് ജസ്റ്റ് പറഞ്ഞില്ലേ ഏത് കാലം പെയിൻ അതിലേക്ക് അടങ്ങാൻ പറ്റുന്നില്ല. നീ ഒന്നും ചെയ്യണം, ഞാൻ ഇരുന്നോ. നീ വെള്ളം എടുക്കാൻ നോക്കിയിട്ടാണ് പഠിക്കുക പോള്. ആ വെള്ളം എടുക്കാൻ ബാക്കോട്ടേക്ക് സ്ട്രെച്ച് ആയതാ. ഞാൻ കൊറേ വെള്ളത്തിൽ മുക്കി. അതല്ല ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ എത്തിന്ന് തോന്നല്ല, അവിടത്തേക്കാന്നല്ലേ. അവിടെ ഈ സൈഡിലേക്ക് കുടിച്ചല്ലോ, ഈ സൈഡിലേക്ക് കുടിച്ചിട്ട് പറ്റിച്ചിട്ട് നമുക്ക് പോയാലോ നിർത്താണ്ട്. നല്ല മീനുണ്ട്. പറയൂ എന്ത് പറ്റി, എന്ത് പറ്റി സഹോദരി? ഈ സത്യത്തിലാണ് ഇതൊക്കെ ചെയ്താ വാതല് തിന്നെങ്കിൽ നിന്നെ ദ്രോഹിക്കുന്നുണ്ടല്ലോ. അല്ല ഞങ്ങള് മാത്രം നനയണല്ലേ, കുറച്ച് നമ്മുടെ ഫ്രണ്ടിലുള്ള പോയിന്റ് ഞാൻ തോന്നുന്നു. സൈഡാക്കടാ. അതൊന്ന് സ്റ്റോപ്പ് ചെയ്തായിരുന്നു. നമ്മള് സെറ്റായിട്ട് ചെയ്ത ഇങ്ങോട്ട് കാണിച്ചില്ലേ കൈന. അയ്യോ കാലത്ത് മസിലിടിച്ചു. ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങിക്കോളൂ നടുവിനുള്ള ആള്. ചേച്ചി കാല് കാണിക്കണം എന്ന് പറഞ്ഞില്ലേ, ഒന്ന് വെച്ച് നോക്ക്. നല്ല ഫ്രിഡ്ജിൽ കാലിട്ട പോലെ ഉണ്ട്. നല്ല വേദന. ഇട്ടോക്കെ അവിടെ കാല്, ഫ്രിഡ്ജിൽ കാലിട്ട പോലെ ഉണ്ട്. നല്ല തണുപ്പ്. എനിക്ക് മതി, എന്റെ കാലൈസാണ്. നല്ല ഐസായ വെള്ളത്തിൽ രണ്ടുപേരും ബ്ലഡ് ക്ലോട്ട് ഔട്ടാ. ഞാൻ നിന്നെക്കാളും മുന്നേ അറിഞ്ഞോളൂ. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഓൾമോസ്റ്റ് 30-35 മിനിറ്റ്സ് നമ്മളിങ്ങനെ ഇതിലിങ്ങനെ തൊഴഞ്ഞ് വന്നു. കാലൊക്കെ മരവിച്ചു, സെറ്റായി, പരിപാടിയായിരുന്നു. ഒന്നും പറയണ്ട, ഇവിടെ വരുന്നവർ എന്തായാലും ട്രൈ ചെയ്യണം. ഇവിടെ വരെ തൊഴഞ്ഞു വരും.
ആ ഇതിവരെ വണ്ടിയിൽ നമ്മൾ ഇനി മേലോട്ടേക്ക് കൊണ്ടുപോകും. കയറിയോ? എടുക്കാൻ വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ ആക്ച്വലി പൈസ കൊടുത്ത് പഠിക്കുന്നത് പട്ടിയാണ്. നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ തന്നെ തോന്നണം. നല്ല സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. ഒരു 35-40 മിനിറ്റ്സ് എന്തായാലും ഉണ്ട്. നല്ല വേർത്താണ്. നമ്മൾ 4 പേര് 5 to 6 people. 6 മെമ്പേഴ്സിന് പോവാം. വലിയ ബോട്ടൊക്കെ 6 മെമ്പേഴ്സിന് പോവാം. അതിന് 350 ആണ് അവർ ചാർജ് ചെയ്യുന്നത്. അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ 4 പേരും ആക്റ്റീവായിട്ടുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര എക്സ്പെൻസീവ് ആണ്, പക്ഷെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.